SFI കൈയടക്കി വെച്ചിരിക്കുന്ന കോളേജുകൾ അവരുടെ തന്നെ കയ്യിൽ നിന്ന് ഊർന്നു പോകുന്ന കാഴ്ച ഏകാധിപത്യത്തിന്റെ എല്ലാ ഏനക്കേടും പേരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി SFI മാറുന്നു എന്ന വിമർശനം ശക്തമാണ് കമ്മ്യൂണിസ്റ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനം ഒരു കാലത്ത യുവഞരമ്പുകളിൽ തീയായിരുന്നു അതിൽ നിന്നെല്ലാം മാറി ആ പ്രസ്ഥാനത്തിനു തന്നെ തീയിട്ട് മുച്ചൂടും മുടിക്കാൻ മാത്രം പോന്ന നേതാക്കന്മാർ ആർഷോയും വിദ്യയും ഒക്കെ വ്യാജന്മാരായി വാഴുന്നിടത്ത ശ്രീകുട്ടനെ പോലുള്ളവർ എങ്ങനെ പിടിച്ചു നിൽക്കാനാണ് എന്ന ചോദ്യം അതിശയോക്തി ഇല്ലാത്തതാണ് കള്ളവോട്ട് അക്രമം പ്രിൻസിപ്പാലിനെ ശവക്കുഴി തോണ്ടുക കോപ്പി അടിക്കുക വിദ്യാർത്ഥികളെ ഭീകരമായി അടിക്കുക പിഎസ്സി പരീക്ഷയിൽ ക്രമക്കേട് കാണിക്കുക പിൻവാതിൽ വഴി പ്രവേശിക്കുക തുടങ്ങിയവയാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ഇപ്പോൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിൽ അഭിമാനം കൊള്ളാതെ അപമാനമാകുന്ന ചട്ടമ്പികളുടെ SFI കലാലയങ്ങളിൽ ഒരു കാലത്ത സ്വാതന്ത്ര്യം ജനാധിപത്യം സോഷ്യലിസം എന്ന് മുഴങ്ങിയിടത്ത ഇന്ന് അക്രമങ്ങളുടെ ഗുണ്ടായിസത്തിന്റെ കാതടപ്പിക്കുന്ന ഒച്ചകൾ മാത്രമാണ് സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടത്താൻ എന്നും SFI-ക്കാർ ഒരു തടസ്സമായിരുന്നു അവർക്ക് പ്രാമുഖ്യമുള്ള കോളേജുകളിൽ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുക്കാൻ പോലും മറ്റാരെയും ഈ കടന്നൽ കൂട്ടം സമ്മതിക്കില്ല സംഘടനാ സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും തടയുക അസഭ്യം പറയുക ഭീഷണിപ്പെടുത്തുക ഇവയൊക്കെ SFI-ക്കാരുള്ള കോളേജുകളിൽ പഠിച്ച ഏതൊരു വിദ്യാർത്ഥിക്കും അറിവുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI എന്ന് പറയിപ്പിക്കുകയാണ് ഇക്കൂട്ടർ അസഹിഷ്ണുതയുടെ പര്യായങ്ങളായി മാറുകയാണ് കഴിഞ്ഞ ദിവസം കേരളവർമ്മ കോളേജിൽ ഉണ്ടായ ജനാധിപത്യ വിരുദ്ധ അട്ടിമറിയാണ് ഇത്രയും പറയാനുള്ള കാരണം ഒരു കൂട്ടം കുട്ടിസഖാക്കളും അധ്യാപകർ എന്ന് വിളിച്ചുകൂടാത്ത കുറേ പാർട്ടി നോമിനികളും പ്രിൻസിപ്പാളും ഒക്കെ ചേർന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചിരിക്കുകയാണ് ആദ്യം വോട്ടെണ്ണിയപ്പോൾ ശ്രീകുട്ടൻ എന്ന KSU-ക്കാരൻ വിജയിച്ചു രണ്ടാമതും എണ്ണി ശ്രീകുട്ടൻ വിജയിച്ചു ഒടുവിൽ കോളേജിലെ വൈദ്യുതി കട്ട് ചെയ്ത് അസാധു വോട്ടുകൾ SFI-യുടേതാക്കി പ്രിൻസിപ്പാൾ ദേവസ്വം ബോർഡ് അധികൃതർ മുതൽ ഉന്നത മന്ത്രിമാർ വരെ ഈ അട്ടിമറിക്ക് കൂട്ടുനിന്നു എന്നാണ് തെളിഞ്ഞിരിക്കുന്നത് നഗ്നമായ ഈ ജനാധിപത്യ വിരുദ്ധത ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം കേരളവർമ്മ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നടന്ന ജനാധിപത്യ അട്ടിമറിക്കെതിരെ KSU മാത്രമാണ് ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത് SFI നടത്തുന്ന കിരാത വാഴ്ച KSU വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യനെ പോലുള്ളവർ തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണടച്ചിരിക്കാൻ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ വിശ്വസിച്ചിരുന്ന വിശ്വസിക്കുന്ന ഒരാൾക്കും സാധിക്കില്ല മുദ്രാവാക്യം മുഴക്കി തോളിലേറ്റിയാണ് ശ്രീകുട്ടനെ പ്രവർത്തകർ സ്വീകരിച്ചത് അവരുടെ ചെയർമാൻ ഇപ്പോഴും ശ്രീകുട്ടൻ മാത്രമാണ് തൃശൂർ കേരളവർമ്മ കോളേജിൽ അർദ്ധരാത്രി വരെ നീണ്ട നാടകീയ സംഭവങ്ങൾ കൊടുവിലാണ് ചെയർമാനായി SFI സ്ഥാനാർത്ഥി വിജയിച്ചെന്ന പ്രഖ്യാപനം വന്നത് റീകൗണ്ടിങ്ങിലാണ് 11 വോട്ട് ഭൂരിപക്ഷത്തിൽ SFI സ്ഥാനാർത്ഥി അനിരുദ്ധൻ ജയിച്ചത് നാണം കെട്ട തോൽവി എന്നൊക്കെ പറയും പോലെ ഒരുമാതിരി നാണം കെട്ട വിജയം SFI-ക്ക് എങ്ങനെ ഇങ്ങനെ നിലവാര തകർച്ചയോടെ പെരുമാറാൻ സാധിക്കുന്നു എന്നത് ചോദ്യം തന്നെയാണ് കേരളവർമ്മ കോളേജിൽ 4 പതിറ്റാണ്ടിന് ശേഷമുള്ള KSU-വിന്റെ വിജയം അവർക്ക് അംഗീകരിക്കാനാവുമായിരുന്നില്ല കറന്റ് പലതവണ പോയി വരുമ്പോഴും ബാലറ്റ് ബോക്സിൽ വോട്ടുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരുന്നു എന്നാൽ ഇക്കാലത്തും കോളേജുകളിൽ ഇത്തരം അട്ടിമറി നടത്തുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോ പറയുന്നു അതുതന്നെയല്ലേ ആർഷോ നിങ്ങളുടെ ധൈര്യവും നിങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് എല്ലാവരും വിശ്വസിക്കും നിങ്ങൾ അട്ടിമറികൾ നടത്തി എന്നത് ഇക്കാലത്ത് ആരും വിശ്വസിക്കില്ല പത്രസമ്മേളനം വിളിച്ച് വ്യാജ സർട്ടിഫിക്കറ്റ് ഒറിജിനലാക്കിയതുപോലെ അല്ലെ മൂന്നിലധികം തവണ റീകൗണ്ടിങ് കൗണ്ടിങ്ങിനിടയിൽ SFI പ്രവർത്തകർ തള്ളിക്കയറുന്നു രാത്രി പലവട്ടം കറന്റ് പോകുന്നു അവസാനം ശ്രീകുട്ടൻ 11 വോട്ടിന് പരാജയപ്പെടുന്നു SFI-യുടെ അസാധു വോട്ടുകളെല്ലാം അംഗീകരിക്കപ്പെടുന്നു KSU-വിന് കിട്ടിയ ആദ്യ കൗണ്ടിങ്ങിൽ അംഗീകരിക്കപ്പെട്ട വോട്ടുകൾ പോലും അസാധുവാക്കപ്പെടുന്നു അത്തരത്തിൽ എല്ലാവരും ചേർന്നുള്ള അട്ടിമറിയുടെ ഫലമാണ് SFI-യുടെ വിജയപ്രഖ്യാപനം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ KSU നേടിയ പല വിജയങ്ങളും SFI-ക്ക് താങ്ങാനാവുന്നതല്ല അതുകൊണ്ടുകൂടിയാണ് ഇത്തരത്തിലൊരു അട്ടിമറി ഈ കാലത്ത് KSU വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ പറയുന്ന ഈ കാര്യങ്ങൾക്ക് ചെവി കൊടുക്കാതെ നിവൃത്തിയില്ല ഒരു തരത്തിലും പ്രവർത്തിക്കാനോ വിജയിക്കാനോ സമ്മതിക്കാത്ത കിരാത വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ധാർഷ്ട്യം താങ്ങാനാകാതെ പുറത്തുവരുന്ന മറുപടികളാണവ കേരളവർമ്മയിലെ വിവാദത്തിന് പുറമെ പാലക്കാട് ഉൾപ്പെടെ SFI കോട്ടകളിൽ സമ്പൂർണ്ണ വിജയം KSU കരസ്ഥമാക്കിയത് SFI-ക്ക് കാര്യമായ ക്ഷീണമുണ്ടാക്കിയായാണ് വിലയിരുത്തൽ പട്ടാമ്പി കോളേജും വിക്ടോറിയ കോളേജും ഉൾപ്പെടെ SFI തട്ടകമായിരുന്ന 5 കോളേജുകളിൽ സമ്പൂർണ്ണ വിജയമാണ് KSU നേടിയത് SFI-യുടെ
സമഗ്രാധിപത്യവും ദുഷ്പ്രവൃത്തികളും തിരിച്ചറിഞ്ഞ് ക്യാമ്പസുകൾ തിരിച്ചടി നൽകുകയാണെന്ന് കെഎസ്യു നേതൃത്വം പ്രതികരിക്കുന്നു. ലോ കോളേജുകളിൽ ഉൾപ്പെടെ സർക്കാർ കോളേജുകളിൽ കെഎസ്യുവിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടുണ്ട്. വ്യാജ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്യാമ്പസുകളെ മാറി ചിന്തിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ ചുവന്ന് തൊടുത്ത് വിപ്ലവങ്ങൾ രചിച്ച കലാലയങ്ങൾ ഉണ്ടായിരുന്നു. തോളോട് തോൾ ചേർന്ന് വിശപ്പും കണ്ണീരുമൊപ്പിയ അധികൃതരുടെ മാനേജ്മെന്റിന്റെ നെറികേടുകളെ ചോദ്യം ചെയ്ത സഖാക്കൾ ഉണ്ടായിരുന്നു. നേരിനൊപ്പം ആ കൊടിക്ക് കീഴിൽ അണിനിരന്ന വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. 2023 SFIയോട് പറയട്ടെ, ഇതെല്ലാം ഉണ്ടായിരുന്നു എന്നതിനർത്ഥം ഇപ്പോഴില്ല എന്നത് തന്നെയാണ്. മാധ്യമ പ്രവർത്തകരെ വിളിച്ചു ചേർത്ത് വ്യാജ സർട്ടിഫിക്കറ്റ് ഒറിജിനലാക്കിയതാ. പ്രസ്ഥാനത്തിന്റെ പിൻബലത്തിൽ കാലടി സർവകലാശാലയിൽ ഉൾപ്പെടെ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. വാലിഡ് വോട്ടുകൾ കറന്റ് പോകുമ്പോൾ ഇൻവാലിഡ് ആക്കുന്നതാ. ആൻ സെബാസ്റ്റ്യൻ പറഞ്ഞതുപോലെ ഈ വിദ്യയെല്ലാം SFI കയ്യിൽ വച്ചാൽ മതി.